ഹലോ, ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുൽക്കർണിയാണ്. അത് എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. ചപ്പാത്തിൻ്റെ കൂടെയും ദോശൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. അതിനുള്ള വേണ്ട സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലേക്ക് വേണ്ട സാധനങ്ങൾ: തക്കാളി 3 വലിയ തക്കാളിയാണ്, 3 വലിയ ഉള്ളി, മല്ലിച്ചപ്പ്, കരിവേപ്പിൻ്റെ ഇല, 2 പച്ചമുളക്, കുരുമുളക് പൊടിച്ചത്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, 4 കോഴിമുട്ട, വേവിച്ച പട്ടാണിയുള്ളത്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നോക്കാം. അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കാം. ചട്ടി ചൂടായതിന് ശേഷം ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി അതിലേക്ക് ഈ ഉള്ളിയും തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. തീം ഒന്ന് കുറച്ച് വെച്ചാളോ. ഈ മേലേക്ക് കൂടി കുറച്ച് ഉള്ളിയും തക്കാളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ലേശം ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നല്ലൊരു കുഴമ്പ് രൂപത്തിലൊന്ന് വാടിയതിന് ശേഷം ഇതിൽ ലേശം ഉപ്പിട്ടിട്ടുണ്ട്. ഇതൊന്ന് മൂടി വെക്കാം ഒരു 5 മിനിറ്റ് വരെ, ഉള്ളി ഒന്ന് വാടുന്ന വരെ. ഈ മൂടി ഒന്ന് തുറന്ന് നോക്കാം. നല്ല വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ലേശം നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ലേശം മതി. ഒരു നുള്ള് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കോഴിമുട്ട പൊട്ടിച്ച് വെച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ അടി പിടിക്കാതെ അങ്ങനെ ഇളക്കി കൊടുക്കാം. തീം കുറച്ച് വെക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഈ മുറിച്ച് വെച്ച 4 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. 4 മതി, 2 3 മതി. ഞാൻ 4 ഇട്ടിട്ടുണ്ട്. ഇത് നല്ലപോലെ വാടിയിട്ടുണ്ട്. മുടയും ഉള്ളിയും കൂടി ഇതിലേക്ക് നമുക്ക് പട്ടാണി ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച പട്ടാണി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ലേശം കൂടി കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. എരിവ് വേണവർക്ക് ഒരു തോനെ ഇട്ട് കൊടുക്കാം. ഞാൻ അതിനകത്ത് ഇടുന്നില്ല, കുറച്ച് ഇടുന്നത്. ഇത് പറ്റാത്തവരും ഉണ്ടാവും അധികം.
ഇനി അതിലേക്ക് മല്ലിച്ചപ്പും കരിവേപ്പിൻ്റെ എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ നിറത്തി കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം നമുക്ക്. നമ്മളത് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ നല്ലപോലെ ആയിട്ടുണ്ട്. പുൽക്കറിഞ്ഞി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.